Hello students, in this video we are going to understand more about the loops in C++. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ലൂപ്സ് പൊതുവെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കി C++ അതുപോലെ തന്നെ മൂന്ന് തരം ലൂപ്സ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ. There is a for loop, there is a while loop and there is do while loop. And we understood very clearly how a for loop works, what are the syntax and how it works, everything. And now we are going to understand about the while loop. And we can make it more clear by comparing with for loop. It will be more easier for us to understand the while loop. Okay. Now you listen carefully. Here we can call this while loop as an entry controlled loop. We know what entry controlled loop, right? At the beginning of the loop itself, a condition is checked, and if the condition is satisfied at the entry level itself, it is checked, condition is checked and the loop control is passed. Control of the loop is passed into the body of the loop. അപ്പോൾ തുടക്കത്തിൽ തന്നെ പ്രോഗ്രാമിൻ്റെ അല്ല വൈൽ ലൂപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ എൻട്രി കണ്ടീഷൻ ചെക്ക് ചെയ്ത് ആ ലൂപ്പിലേക്ക് എൻട്രി ചെയ്ത് കയറുന്ന രീതിക്കാണ് നമ്മൾ എൻട്രി ലെവൽ കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പം വൈൽ ലൂപ്പ് എന്ന് പറയുന്ന ഒരു എൻട്രി കൺട്രോൾഡ് ലൂപ്പാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, ആസ് ഇൻ ദ കേസ് ഓഫ് എ ഫോർ ലൂപ്പ്. And another thing is, this is used when we don't know how many times we want to do something before you start the loop. That is, in the for loop, we know that how many times we have the initialization process there, we have the increment decrementation process in the for loop, and also we can check the condition, whether condition is satisfied. But beforehand, you must know how many number of times you have to run through the body. How many number of the times the body of the loop has to be executed is non-priorly, then it is easier to use the for loop. But many of the times it need not be. നമുക്ക് ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് എത്ര ടൈംസ് ആണ് ലൂപ്പ് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്ന് ഒരു പ്രയർ ആയിട്ട് അറിയാൻ പറ്റില്ലാത്ത കേസിൽ ഫോർ ലൂപ്പ് ഉപയോഗിക്കുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലാണ് നമ്മൾ കൂടുതലും വൈൽ ലൂപ്പ് ഉപയോഗിക്കുന്നത്. അപ്പം ബിഫോർ ഹാൻഡ് ഇഫ് യു നോ ദറ്റ് ഹൗ മെനി നമ്പർ ഓഫ് ടൈംസ് വി വോണ്ട് ടു ഡു സംതിങ് ഓർ ഹൗ മെനി നമ്പർ ഓഫ് ടൈംസ് യു വോണ്ട് ടു റൺ ദ ലൂപ്പ് ദെൻ വി ക്യാൻ യൂസ് എ ഫോർ ലൂപ്പ്. അതർവൈസ് ഇഫ് യു ഡോണ്ട് നോ ഹൗ മെനി നമ്പർ ഓഫ് ടൈംസ് യു ഹാവ് ടു റൺ ദ ലൂപ്പ് ദെൻ യു ക്യാൻ യൂസ് ദ വൈൽ ലൂപ്പ്. സോ ദാറ്റ് ഇസ് ദ ബേസിക് അഡ്വാൻറ്റേജ് ഓഫ് എ വൈൽ ലൂപ്പ് വെൻ കമ്പയർഡ് വിത്ത് എ ഫോർ ലൂപ്പ്. ഓക്കെ, now we'll discuss the syntax of the while loop. Okay, now while loop, as in the case of a for loop, the syntax is almost the same, but instead of the for loop we can use for, we use while here, and then in bracket you only write the condition. But remember, when you wrote the for loop, you had before the condition in the bracket, you could have written there the initialization expression, then the condition expression, and then after that you can also write the increment or decrement expression. But only the condition expression can be written in the case of a while loop. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, നമുക്ക് ഒരിക്കലും എവിടെ എത്ര പ്രാവശ്യം ചെയ്യണം എന്നുള്ള ഒരു ഭാഗമൊന്നും ഇല്ല. നമുക്കൊരു കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ മാത്രമേ വൈൽ ലൂപ്പിൽ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇനിഷ്യലൈസേഷനും പറ്റില്ല, നമുക്ക് ഇൻക്രിമെൻറ്റേഷൻ ഡിക്രിമെൻറ്റേഷനും വൈൽ ലൂപ്പിൻ്റെ സ്വന്തമായിട്ട് ഇൻഹറൻ്റ് ആയിട്ട് അതിൽ ഇൻപുൾട്ട് ആയിട്ട് അങ്ങനെ ഒരു ഇത് കണ്ടീഷൻ ആ വൈൽ ലൂപ്പിനില്ല. അപ്പോൾ വൈൽ ലൂപ്പിൽ നമുക്ക് കണ്ടീഷൻ മാത്രം, വേറെ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമേ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്ത കാര്യം നോക്കേണ്ടത്, അതൊരു സിംഗിൾ സ്റ്റേറ്റ്മെൻറ്റ് ലൂപ്പ് ആണെങ്കിൽ, അതായത് നമ്മുടെ വൈൽ എന്ന് പറയുന്ന ആ ഒരു ചെക്കിങ്ങിൻ്റെ അകത്ത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ എഴുതേണ്ടതുള്ളൂ എങ്കിൽ നമുക്ക് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം, നിർബന്ധമില്ല. ദിസ് വാസ് ദ കേസ് വെരി സിമിലർ this case was very similar in the in the for loop also, right? For loop ilum namukku oru statement ulluvengil bracket open cheyidu close cheyanannu nirbandham undayirunnilla. Adu pole thanne ividey namukku while loop il, if there is only one statement, there is no need of an opening or braces or closing it. Okay, now so we have to write the while, then you have to write the condition in the bracket, and then you have to write the statement which has to be executed as part of this while condition.
then you have to put the semicolon here. Now suppose you have more than one statement in the loop, then what you have to do is you have to write the while, then the condition, then you have to open the braces, then you have to write the two any statements you want, any number of statements you want, and then you close the braces. So this is how a while loop can be written. Okay, so the condition number another, it can be either some x less than 100 or x less than or equal to 55, anything. And the pala conditional statements in the conditional statement. Okay, so I hope the syntax is clear. Now we can see how a while loop works. In order to understand the working of a while loop, it is easier to draw a flowchart and then understand. Okay, so here, in the case of a for loop, there was an additional step in the flowchart because initialization expression. Here it is not there. Okay, so a while loop starts with the test expression. But we test expression less than or greater than, and then condition on the test expression. Expression true or false. But true on expression angle. അതായത് ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വൈൽ ലൂപ്പിൽ നമ്മുടെ ബ്രാക്കറ്റിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വൈൽ ലൂപ്പിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്ത് ആ ഭാഗത്തേക്ക് പോകും. അതായത് ബോഡി ഓഫ് ദ ലൂപ്പ് വിൽ ബി എക്സിക്യൂട്ടഡ്. ആൻഡ് ദെൻ ആഫ്റ്റർ ദ എക്സിക്യൂഷൻ ഓഫ് ദ ബോഡി ഓഫ് ദ ലൂപ്പ് ദാറ്റ് ഇറ്റ് ക്യാൻ ബി എ വൺ സ്റ്റേറ്റ്മെൻറ്റ് ഓർ മോർ ദൻ വൺ സ്റ്റേറ്റ്മെൻറ്റ്സ് ദൻ ആഫ്റ്റർ ദാറ്റ് പാർട്ട് ദ ഫ്ലോ വിൽ ബി ഗോൺ ടു ദ അഗെയിൻ ടു ദ ടെസ്റ്റ് എക്സ്പ്രഷൻ. ഓക്കെ, so then again it will check whether it is condition is satisfied. Again it will go to the body of the loop, and again the flow will be directed to the test expression. Like that it goes, and whenever it experiences a condition that the expression is not satisfied, then that is it is the condition is false, then it will exit out of the loop. Okay, so this is how a flow this is how a while loop should work. And this is the flowchart of a while loop. Okay, remember that inside the while loop, you don't have a increment or decrementation operation as part of the while loop. A while loop in the inherent property aitilla, paksha namak additionally adu create cheyyam, adu statements aayittu ezhuthi namak cheyyam. So I hope you understood the flowchart of a while loop. Okay, now we'll see a program. So we can write a program and then understand how a while loop works. So this is a program, going to write a program to display the cubes of the numbers from 1 till the cubes are less than 100. Appam namukku ella 1 thodangiyulla ella numbersum ayde cubesum display cheyanam, pakshe aa cubes inde number value 100 il koodathal aagan paadilla. Appo athrayum 100 ne thaayeyulla cubes aayirikkumbol ulla numbersum ayinde cubesum maatram discuss cheyida as a display cheyda mari. Okay, so as usual we include the preprocessor directive hash include iostream, then we write the main function, open the bracket, then we declare the two variables which we use. Appo namukku oru number venam, adinte oru cube kandupidikkanulla oru variable venam alle. Appo I declare here integer j and also power, which I am going to assign as the cube of the j. But then remember initialization എന്ന് പറയുന്ന ഭാഗം ഫോർ ലൂപ്പിൽ ഇല്ലാത്തത് കൊണ്ട് സോറി വൈൽ ലൂപ്പിൽ ഇല്ലാത്തത് കൊണ്ട് ഐ പർപ്പസ്ലി ഇനിഷ്യലൈസ്ഡ് ദ വാല്യൂ ഓഫ് ജെ ആസ് 1 ഇൻ ദ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അപ്പം അവിടെ ഇനിഷ്യലൈസേഷനും കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് പവറിന്റെ വാല്യൂ പവർ എത്രയാണെന്ന് കണ്ടുപിടിക്കണം അല്ലെ. അപ്പം പവർ ഇവിടെ എന്ന് പറഞ്ഞാൽ ജെ ഇൻറ്റു ജെ ആണ്. ഇവിടെ നമുക്കറിയാം ഈ പവറിന്റെ വാല്യൂ വൺ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പവർ ഈക്വൽ ടു 1 എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ജെ ഇൻറ്റു ജെ എന്ന് കൊടുക്കാം, അതും പ്രോബ്ലം ഇല്ല. അപ്പം എനിവേ ഇവിടെ ഞാൻ അടുത്ത ഇതിൽ പവർ ഇസ് ഈക്വൽ ടു ജെ ഇൻറ്റു ജെ എന്ന് പറഞ്ഞ് ഡിഫൈൻ ചെയ്തു. അപ്പം പവറിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. അടുത്തത് ഇപ്പം നമുക്ക് വൈ ലൂപ്പിലോട്ട് കയറുന്നതിന് മുൻപ് തന്നെ ജെയുടെ ഇനീഷ്യൽ വാല്യൂവും പവറുടെ ഇനീഷ്യൽ വാല്യൂവും പി ഒ ഡബ്ല്യുവിൻ്റെ ഇനീഷ്യൽ വാല്യൂവും കണ്ടുപിടിച്ച് വെച്ചു. നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്ന കണ്ടീഷൻ ഇങ്ങനെയാണ്, പവർ ലെസ് ദാൻ 100, അല്ലെങ്കിൽ നമ്മുടെ ആ ക്യൂബ് എന്ന് പറയുന്ന വേരിയബിൾ എന്താണോ അത് ലെസ് ദാൻ 100 ആയിരിക്കുന്നിടത്തോളം കാലമാണ് ലൂപ്പ് വർക്ക് ചെയ്യേണ്ടത്. അപ്പം ഞാൻ എഴുതി വൈൽ പവർ പി ഒ ഡബ്ല്യു ഇസ് ലെസ് ദാൻ 100. ഓക്കെ, ദെൻ ഐ ഓപ്പൺ ദ ബ്രാക്കറ്റ്, ദെൻ ഐ റോട്ട് ദ സ്റ്റേറ്റ്മെന്റ്സ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇസ് ഐ ഹാവ് ടു ഡിസ്പ്ലേ ദെയർ ജെ ആസ് വെൽ ആസ് പി ഒ ഡബ്ല്യു. സോ ഐ റൈറ്റ് ദ സ്റ്റേറ്റ്മെന്റ് സി ഔട്ട് ജെ, ദെൻ ജെ
then the tab yana namakariya t ide kutti t ingane nammala double quotes itte forward slash itte t idumba adoru escape sequence at ide normal artha alla pagaram adoru tab space aanu avade create cheynathu okay appo oru chey kaiyna oru tab space um kaiyana shesham avade power inde value display cheyum adinu shesha endel koduthirikkunnundu ini ulla line ellam adutha line aayittu vannollu next line le display cheyullu ini endu cheyidalum okay now the handle goes to the next line അടുത്ത ലൈനിൽ നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ആദ്യത്തെ വാല്യൂ ജെയുടെ ആദ്യത്തെ വാല്യൂ 1 ഉം പവറിന്റെ ആദ്യത്തെ വാല്യൂ 1 ഉം ഡിസ്പ്ലേ ചെയ്തു. അതിനുശേഷം നമുക്ക് ഇനി ജെയിനെ ഇൻക്രിമെന്റ് ചെയ്ത് 2 ആക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ j = j + 1 എന്ന് പറഞ്ഞ ഇൻക്രിമെന്റേഷൻ എക്സ്പ്രഷൻ കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ j = j + 1 നെ പകരം ഇട്ടത് + j ആ. ഓക്കേ. + j എന്ന് പറയുമ്പോൾ അത് j = j + 1 എന്നാണ് അർത്ഥം. അപ്പോൾ + j ഇട്ടപ്പോൾ j 2 ആയി. അതിനുശേഷം എന്ത് ചെയ്യണം നമുക്ക് അതിൻ്റെ ആ 2 ൻ്റെ ക്യൂബ് കണ്ടുപിടിക്കണം അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പവർ കണ്ടുപിടിക്കാൻ പോയി ദാറ്റ് പവർ ഈസ് ഈക്വൽ ടു j ഇൻടു j ദാറ്റ് ഈസ് 2 ഇൻടു 2 കണ്ടുപിടിക്കാം അതിനുശേഷം എന്ത് ചെയ്യണം ആ പവർ കണ്ടുപിടിച്ച പവർ ലെസ് ദാൻ 100 ആണോ എന്ന് ചെക്ക് ചെയ്യണം അല്ലേ അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ബോഡി സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരത്തുള്ളൂ അപ്പോൾ അതിനുശേഷം പിന്നെ ഹാൻഡിൽ പോകുന്ന ഇങ്ങോട്ടാണ് അതായത് പവർ കണ്ടുപിടിച്ചതിന് ശേഷം അത് വീണ്ടും ചെക്ക് ചെയ്യും പവർ ലെസ് ദാൻ 100 ആണോ പവർ ലെസ് ദാൻ 100 ആണെങ്കിൽ വീണ്ടും അത് സി ഔട്ട് കൊടുത്ത് അതിൻ്റെ ആ 2 ഉം അതിൻ്റെ പവറും ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും അതിനുശേഷം നമുക്ക് വീണ്ടും ജെയുടെ വാല്യൂ ഇൻക്രിമെൻ്റ് ചെയ്യണം അപ്പോൾ ജെ വീണ്ടും അപ്പോൾ ടി 2 കഴിയുമ്പോൾ 3 ആവും അത് കഴിഞ്ഞ് 3 ക്യൂബ് കണ്ടുപിടിക്കും അപ്പം വീണ്ടും നമ്മൾ ഇങ്ങോട്ടേക്ക് സി ഔട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വൈൽ ലൂപ്പ് ചെക്ക് ചെയ്യും ആ ഇപ്പോൾ കണ്ടുപിടിച്ച 3 ക്യൂബ് ലെസ് ദാൻ 100 ആണോ എന്ന് ആണെങ്കിൽ അത് ഇങ്ങോട്ട് വരും ഇത് ഡിസ്പ്ലേ ചെയ്യും അങ്ങനെ പോകും നമുക്കറിയാം 4 ക്യൂബ് വരെ ഇങ്ങനെ പോകാം അതിനുശേഷം അപ്പോൾ 4 ക്യൂബ് 64 ഡിസ്പ്ലേ ചെയ്തു അതിനുശേഷം എന്ത് സംഭവിക്കും ജെ 5 ആകും 5 ക്യൂബ് കണ്ടുപിടിക്കും അപ്പോൾ നമുക്ക് മനസ്സിലാവും 5 ക്യൂബ് കണ്ടുപിടിക്കുക അത് 125 ആണ് 100 ലെസർ അല്ല അപ്പോൾ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാതെ വരും അല്ലേ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലൂപ്പിൽ നിന്ന് മൊത്തത്തിൽ എക്സിറ്റ് ആയി പോകും അതിനുശേഷം നമുക്ക് റിട്ടേൺ കൊടുത്ത് വീണ്ടും ഇതിൻ്റെ മെയിൻ ഫംഗ്ഷൻ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രോഗ്രാം തീരും ഓക്കെ ദിസ് ഇസ് ഹൗ ദിസ് പ്രോഗ്രാം വർക്ക്സ് അപ്പോൾ നമുക്ക് 1 തുടങ്ങി 4 വരെയുള്ള നമ്പേഴ്സ് ഡിസ്പ്ലേ ചെയ്ത് കിട്ടുമായിരിക്കും ബാക്കി വെനവർ ദ ക്യൂബ് ഫൗണ്ട് ഔട്ട് ഇസ് മോർ ദാൻ 100 ദെൻ ദ പ്രോഗ്രാം വിൽ സ്റ്റോപ്പ് എക്സിക്യൂട്ടിംഗ് ദ ലൂപ്പ് ബോഡി ഓക്കെ നൗ ദിസ് ഇസ് ദ റിസൾട്ട് ഓഫ് ദ പ്രോഗ്രാം ആഫ്റ്റർ എക്സിക്യൂഷൻ ഇപ്പം 5 വരത്തില്ല ബിക്കോസ് ഇറ്റ് ഇസ് ബീങ് ചെക്ക്ഡ് ബിഫോർ പവർ നമ്മൾ പ്രയറായിട്ട് പവർ കണ്ടുപിടിച്ച് വെക്കുവാണ് അതിനുശേഷം പവർ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ ഡിസ്പ്ലേ ചെയ്യാൻ സമ്മതിക്കുന്നുള്ളൂ ഓക്കെ ദിസ് ഇസ് ഹൗ ദ റിട്ടൺ പ്രോഗ്രാം ഇസ് റിട്ടൺ നൗ യു പ്ലീസ് അണ്ടർസ്റ്റാൻഡ് കെയർഫുള്ളി ദ പ്രോഗ്രാം ആൻഡ് ദെൻ ഐ തിങ്ക് ഇറ്റ് വുഡ് ബി ഈസിയർ ഫോർ യു ടു റൈറ്റ് ഫ്യൂ പ്രോഗ്രാംസ് വെരി സിമ്പിൾ പ്രോഗ്രാംസ് യൂസിങ് വൈൽ ലൂപ്പ് ഓൾസോ ഓക്കെ സോ താങ്ക് യു ഫോർ യുവർ പേഷ്യൻ്റ് ലിസണിംഗ് ആൻഡ് ദെൻ യു പ്ലീസ് ആസ്ക് യുവർ ക്വയറീസ് ഓർ യു പുട്ട് യുവർ കമൻറ്റ്സ് സോ ദാറ്റ് ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ് ഹൗ യു വെദർ ഇറ്റ് വാസ് ക്ലിയർ ഫോർ യു Okay, thank you very much.